Hi all, everyone. Bits and Bytes classroom like swagatham. Computer Engineering Lecturer in Polytechnic exam umai bandhapetta mun varshangalil Lecturer in Polytechnic Computer Science and IT vibhagathil Digital Computer Science principles ninnum chodicha korcha questions aanu nammal ivide discuss cheyan povunnathu. Appo nammal questions nokkam. First question: A digital circuit consists of three cascaded two input NAND gates. One of the input to each gate is the input signal X, and the other one is the output from the previous stage. X is input to both the signals of the first stage. What is the output obtained from the last gate? Options 0, 1, X, X complement. So, now our question is: one digital circuit under, adile moon cascaded NAND gates under. These NAND gates le or ओर फस्ट वे इनपुट रूम एंत एक्स बाकी रू नेट इनपुट एक्स अड़ा आउटपुट फ्रम द प्रीविय स्टेज अगर नमुक सोलव नोक डायग्राम वरचे इधर नैंड गेट फस्ट नैंड गेट इत सेकंड नैंड गेट इत थर्ड नैंड गेट ई फस्ट नैंड गेट इनपुट रूम एक्स त x NANDed with x എന്താണ് അപ്പോൾ ഇതൊരു AND gate ആണെങ്കിൽ രണ്ടും AND ചെയ്ത് എന്ത് കിട്ടും x കിട്ടും NAND ആയതുകൊണ്ട് എന്താണ് x കോംപ്ലിമെന്റ് ആണ് അപ്പോൾ അടുത്ത NAND gate ലേക്കുള്ള ഇൻപുട്ട് എന്ന് പറയുന്നത് 1 x ഉം രണ്ടാമത്തെ ഇൻപുട്ട് എന്ന് പറയുന്നത് ഈ പ്രീവിയസ് ഔട്ട്പുട്ട് ആയ x കോംപ്ലിമെന്റ് ആണ് അപ്പോൾ ഇതൊരു AND gate ആണെങ്കിൽ x ഉം AND gate NAND ചെയ്താൽ എന്ത് തന്നെയാണ് x ഉം x കോംപ്ലിമെന്റ് ആണ് അല്ലേ x കോംപ്ലിമെന്റും AND ചെയ്താൽ എന്ത് കിട്ടും 0 കിട്ടും अब इवे NAND gate आयु एंटपुट वण तेड NAND gate इनपुट ई वण एक्सुम वण AND with x एक्सा सिंस इट इज NAND gate output एक्स कॉम्प्लिमेंट अब आंसर एक्स कॉम्प्लिमेंट नेक्स्ट क्वेश्चन ए लॉजिक सर्क्यूट दैट प्रोवाइड्स हाई आउटपुट फॉर बोथ इनपुट्स High or both the inputs low is XOR, XNOR or NAND. Rand inputs um onnugil high aagumbol allengil low aagumbol high output theruna logic circuit eda ennaana question. Appo namukku ellathine truth table arinjirikkam. Njan serikkum parna namukku ee naal options um edukkanda avashyam namukku edey parannallo rendu inputs um low aana case um rendu inputs um high aavuna case. अदमात्र आवश्यक या क्लियर आईकोटे वे ना केसुट ई फस्ट वण एक्सोर इत एक्सोर इत ओर इत नैंड अब एपड़ा और एक्सोर गेटिंग औट्पुट वणाव ऐनपुट वणाबूट वणाबा औट्पुट और टू इनपुट एक्सोर गेट औट्पुट वणाव इन अद രണ്ടിൽ കൂടുതൽ ഇൻപുട്ട് ഉള്ള എക്സോർ ഗേറ്റ് ആണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം ഓഡ് നമ്പർ ഓഫ് ഇൻപുട്ട്സ് 1 ആകുമ്പോൾ ഔട്ട്പുട്ട് എന്തായിരിക്കും എക്സോർ ഗേറ്റിൽ 1 ആയിരിക്കും ബാക്കിയുള്ള കേസസിലെല്ലാം എന്താണ് ഔട്ട്പുട്ട് 0 ആണ് ഇനി എക്സ്നോർ ആണെങ്കിലോ ഈ എക്സോറിന്റെ കോംപ്ലിമെന്റ് ഒരു ഇൻവേർട്ട് ചെയ്താണ് എക്സ്നോർ എന്ന് പറയുന്നത് അപ്പോൾ ഇതിൽ എങ്ങനെയാണ് നമുക്ക് പറയാം ഏതെങ്കിലും ഓഡ് നമ്പർ ഓഫ് ഇൻപുട്ട്സ് 1 ആകുമ്പോൾ ഔട്ട്പുട്ട് എന്തായിരിക്കും 0 ആയിരിക്കും अब इवे रू इनपुट मे ऐसे वण आब ऊट्पुट सीरों अलसस्ट केसस् रूम सीरों आने के अलग रूम वण आने केस आ रु केसल वण इतना क्वस्टन रू इनपुट लो दट मीन सीरों आगब अलग रुपुट हई अलग एंपुट वण आब ऊट्पुट हई तर अल वण तर लॉजिक सर्क्यूट एक्सनोर नमुक बाकी ऑप्शन नोक ओर गेट एपड़ा आउटपुट वण तर और इनपुट वण आया आउटपुट वण इतम एक्सोर तमिल व्यत इवे रूम वण आसम ऐसी ओर गेट वण पशे एक्सोर गेट जीरो बिकॉज इवे ईवन नंबर ऑफ इनपुट वण आ केसिल एक्सोर जीरो पक्षे
ഓർക്കിഡ് കേസിൽ എന്തായിരിക്കും വൺ ആയിരിക്കും. അപ്പം ബാക്കി ഇവിടെ സീറോ ഓർ വൺ വണ്ണ്, ഇവിടെ വൺ ഓർ സീറോ വണ്ണ്, രണ്ടും വണ്ണ് വണ്ണ്. നാൻഡ് ഗേറ്റ് എന്ന് പറഞ്ഞാൽ ആൻഡ് ഗേറ്റിന്റെ കോംപ്ലിമെന്റ്. ആൻഡ് ഗേറ്റിൽ എപ്പോഴാണ് ഔട്ട്പുട്ട് വൺ ആവുക? ആൻഡ് ഗേറ്റിൽ ഔട്ട്പുട്ട് വൺ ആവുന്നത് രണ്ടും വൺ ആകുമ്പോൾ മാത്രമേ ഔട്ട്പുട്ട് വൺ ആവും, അതിന്റെ കോംപ്ലിമെന്റ് ആണ്. അതായത് രണ്ടും വൺ ആകുമ്പോൾ ഔട്ട്പുട്ട് എന്തായി പോകും? സീറോ ആയിരിക്കും. ബാക്കി എല്ലാ കേസസിലും വൺ ആയിരിക്കും. അപ്പൊ നമ്മുടെ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? രണ്ട് ഇൻപുട്സും ലോ ഓർ രണ്ട് ഇൻപുട്സും ഹൈ ആവുമ്പോൾ ഔട്ട്പുട്ട് ഹൈ ആവുന്നത് എക്സ് നോർ ഗേറ്റ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഗ്രേ കോഡ് ഇക്വാലന്റ് ഓഫ് വൺ സീറോ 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 ബേസ് ടു ഈസ്. അപ്പൊ നമുക്ക് എങ്ങനെ ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്, എങ്ങനെ ഒരു ഗ്രേ കോഡ് തന്നാൽ അതിന്റെ ഇക്വാലന്റ് ബൈനറി കോഡ് കാണാം എന്ന് നോക്കാം. ഒരു ഗ്രേ കോഡിന്റെ ബൈനറി കോഡ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത് ഇത് നമുക്ക് തന്ന ഓപ്ഷൻസിലുള്ള ബൈനറി കോഡ് ഗ്രേ കോഡാണ്. ഏതാണ് ക്വസ്റ്റ്യനിലുള്ള ബൈനറി ഗ്രേ കോഡ്? വൺ സീറോ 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 വൺ സീറോ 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 ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ വൺ എന്ന് പറയുന്നത് എന്താണ്? എം എസ് ബി അല്ലെ. ഇതാണ് നമ്മളുടെ എം എസ് ബി ബിറ്റ്, ഇതാണ് എൽ എസ് ബി. നമ്മളൊരു ഗ്രേ കോഡിന് ബൈനറിയിൽ കൺവേർട്ട് ചെയ്യുമ്പം എം എസ് ബി അതേപോലെ തന്നെ കോപ്പി ചെയ്യുക, എം എസ് ബി ബിറ്റ് അതേപോലെ തന്നെ കോപ്പി ചെയ്യുക. ഇതാണ് ഈ ഗ്രേ കോഡിന്റെ എം എസ് ബി എന്ന് പറയുന്നത്. ഇത് ഗ്രേ കോഡിന്റെ എൽ എസ് ബി, ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റും മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റും എം എസ് ബി ബിറ്റ് അതേപോലെ തന്നെ കോപ്പി ചെയ്യുക. അല്ലെ നമുക്ക് എന്താ പറയാം, ഇതിന്റെ ഏറ്റവും ലെഫ്റ്റ് മോസ്റ്റ് സൈഡിലുള്ള ബിറ്റ് അതിനെ അതേപോലെ തന്നെ കോപ്പി ചെയ്യുക. അതിനുശേഷം കോൺസിക്യൂട്ടീവ് ആയി വരുന്ന ബിറ്റ്സിനെ എക്സോർ ഓപ്പറേഷൻ പെർഫോം ചെയ്യുക. നെക്സ്റ്റ് ടു ബിറ്റ്സ് എന്ന് പറയുന്ന ഏതാ? ഈ വണ്ണും സീറോ. വൺ സീറോ എക്സോർ ചെയ്താൽ എന്തായിരിക്കും ഔട്ട്പുട്ട്? ഒന്ന് മാത്രമേ വണ്ണുള്ളൂ, ഔട്ട്പുട്ട് ഈസ് വൺ. ഇനി എന്ത് ചെയ്യുക? ഈ സീറോയും വണ്ണും സീറോ അടുത്ത സീറോയും കൂടെ എക്സോർ ചെയ്യുക. സീറോ അടുത്ത സീറോ കൂടെ എക്സോർ ചെയ്താൽ ഔട്ട്പുട്ട് സീറോ. ഇനി എന്ത് ചെയ്യുക? ഈ സീറോയും അടുത്ത സീറോ കൂടെ എക്സോർ ചെയ്യുക, ഔട്ട്പുട്ട് സീറോ. നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? വൺ വൺ സീറോ സീറോ. ഇത് എം എസ് ബി, ഇത് എൽ എസ് ബി. അപ്പൊ ആൻസർ ഈസ് വൺ വൺ സീറോ സീറോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എ ഫ്ലിപ് ഫ്ലോപ്പ് ഈസ് എ ഓപ്ഷൻസ് കോമ്പിനേഷൻ സർക്യൂട്ട് മെമ്മറി എലമെന്റ് അരിത്മെറ്റിക് എലമെന്റ് മെമ്മറി ഓർ അരിത്മെറ്റിക്. അപ്പൊ നമുക്ക് നമ്മളുടെ ലോജിക് സർക്യൂട്ട്സിന് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. ഏതൊക്കെയാണ്? ഒന്ന് കോമ്പിനേഷണൽ സർക്യൂട്ടും ഒന്ന് സീക്വൻഷ്യൽ സർക്യൂട്ടും. ഈ ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഈ സീക്വൻഷ്യൽ സർക്യൂട്ടിൽ യൂസ് ചെയ്യുന്ന മെമ്മറി എലമെന്റ് ആണ് ഇത് ഫ്ലിപ്പ് ഫ്ലോപ്സ് എന്ന് പറയുന്നത്. ഈ മെമ്മറി എലമെന്റിന് ഒരു പ്രത്യേകത ഉണ്ട്, ഇതിന് എന്തേ പറ്റുള്ളൂ, വൺ ബിറ്റ് ഓഫ് ഡാറ്റേനെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്റ്റോർ ചെയ്യാൻ പറ്റൂ. അപ്പം ഫ്ലിപ്പ് ഫ്ലോപ്പ് ഈസ് എ മെമ്മറി എലമെന്റ് വിച്ച് ക്യാൻ സ്റ്റോർ ഓൺലി എ സിംഗിൾ ബിറ്റ് ഓഫ് ഡാറ്റ. ഇത് എവിടെയാണ് യൂസ് ചെയ്യുന്നത്? സീക്വൻഷ്യൽ സർക്യൂട്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. കോമ്പിനേഷണൽ സർക്യൂട്ട്സിൽ എന്തില്ല? മെമ്മറി എലമെന്റ്സ് ഇല്ല. അപ്പം ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഓപ്ഷൻസ് കോമ്പിനേഷണൽ സർക്യൂട്ട് ആണോ? അല്ല. അപ്പം മെമ്മറി എലമെന്റ് ആണോ? ആണ്. അരിത്മെറ്റിക് എലമെന്റ് ആണോ? ഇത് നിന്ന് കാൽക്കുലേഷൻ ഓപ്പറേഷൻ പെർഫോം ചെയ്യുന്നുണ്ടോ? ഇല്ല. മെമ്മറി ഓർ അരിത്മെറ്റിക് ആണോ? ഇവിടെ മെമ്മറി ഉള്ളതുകൊണ്ട് ഇത് ഓർ ആയതുകൊണ്ട് വേണേ ഇത് പറയാം, പക്ഷേ ബെസ്റ്റ് സ്യൂട്ടഡ് ആൻസർ എന്താണ്? മെമ്മറി എലമെന്റ്. അപ്പൊ ആൻസർ ഈസ് മെമ്മറി എലമെന്റ്. നെക്സ്റ്റ് വൺ, മിനിമം നമ്പർ ഓഫ് നാൻഡ് ഗേറ്റ്സ് റിക്വയർഡ് ടു ഇംപ്ലിമെന്റ് എക്സ് ഓർ ഫംഗ്ഷൻ ഈസ് ടു ത്രീ ഫോർ ഫൈവ്. അപ്പൊ നമുക്ക് എക്സ് ഓർന നാൻഡിന്റെ ഫോമിൽ ആക്കണം, ബിക്കോസ് നാൻഡ് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ഗേറ്റ്സ് ആണ്. അപ്പൊ ഏതൊക്കെയാണ് യൂണിവേഴ്സൽ ഗേറ്റ്സ്? നാൻഡ് നോഡ് ആണ് യൂണിവേഴ്സൽ ഗേറ്റ്സ്. നമുക്ക് ഏത് ഗേറ്റ്സിനെയും നാൻഡ് വെച്ചിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. എങ്ങനെ? എക്സ് ഓർന നാൻഡ് വെച്ചിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാന്ന് നോക്കാം. അപ്പൊ ഇതാണ് എക്സ് ഓർ ഗേറ്റ്. എക്സോറിന്റെ എക്സ്പ്രഷൻ എ ബി കോംപ്ലിമെന്റ് എ കോംപ്ലിമെന്റ് ബി എങ്ങനെ കിട്ടി? നമുക്ക് എക്സോറിന്റെ ഔട്ട്പുട്ട് വൺ ആവുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഇൻപുട്ട് മാത്രമേ വൺ ആകുമ്പോൾ മറ്റേത് സീറോ ആയിരിക്കും രണ്ട് ഇൻപുട്ട്സിന്റെ കേസിൽ. അപ്പൊ അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് എ ബി കോംപ്ലിമെന്റ്. ഇത് ആക്ച്വൽ ഫോമും അത് അതിന്റെ നെക്സ്റ്റ് വൺ അതിന്റെ കോംപ്ലിമെന്റ് ഫോമും. അതിത് ഇനി ആദ്യത്തേത് കോംപ്ലിമെന്റഡ് ഫോം ആണെങ്കിൽ, ഐ മീൻ സീറോ ആണെങ്കിൽ നെക്സ്റ്റ് വൺ ആക്ച്വൽ ഫോമിൽ കിടക്കുന്നു. അതാണ് ഇത്. അങ്ങനെയാണ് എന്ത് അതാണ് എ എക്സ് ഓർ ബി എന്ന് പറയുന്നത്. ഇനി ഈ എക്സ്പ്രഷന്റെ കൂടെ ഞാൻ എ കോംപ്ലിമെന്റ് അതേപോലെ തന്നെ ബി ബി കോംപ്ലിമെന്റും ആഡ് ചെയ്യുക. എ എ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തു അല്ലെ ഒരു എ എന്ന് പറയുന്ന ടേമും
അതിന്റെ കോംപ്ലിമെന്റ് കൂടെ കോംപ്ലിമെന്റ് എടുത്താൽ എന്താണ് ആൻസർ എന്ന് പറയുന്നത് സീറോ ആണ് അപ്പം സീറോ നമുക്ക് ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നതിന് പ്രശ്നമില്ല അതുകൊണ്ട് തന്നെ എയും എ കോംപ്ലിമെന്റും ബിയും ബി കോംപ്ലിമെന്റും കൂടെ ആഡ് ചെയ്തു നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഈ രണ്ട് ടേംസിൽ നിന്നും എ കോമൺ ആയിട്ട് പുറത്തേക്ക് എടുക്കും ബാക്കി വരുന്നത് എ കോംപ്ലിമെന്റ് ഓർ ബി കോംപ്ലിമെന്റ് അതേപോലെ തന്നെ ഈ ടേംസിൽ നിന്ന് ഈ രണ്ട് ടേംസിൽ നിന്നും ബി പുറത്തേക്ക് എടുക്കും അപ്പൊ നമുക്ക് എന്ത് കിട്ടും എ കോംപ്ലിമെന്റ് ഓർ ബി കോംപ്ലിമെന്റ് കിട്ടും ഇനി നമ്മൾ ഇവിടെ ഡി മോർഗൻസ് ലോ അപ്ലൈ ചെയ്യാൻ പോകണം എന്താണ് ഡി മോർഗൻസ് ലോ എന്ന് പറഞ്ഞാൽ എ ഓർ ബി ഓൾ കോംപ്ലിമെന്റ് ഈസ് ഈക്വൽ ടു എ കോംപ്ലിമെന്റ് ആൻഡ് ബി കോംപ്ലിമെന്റ് അപ്പൊ എന്താ ചെയ്തത് ഈ കോംപ്ലിമെന്റ് ഓരോന്നിനും കൊടുക്കുകയും ഈ ഓപ്പറേറ്റർ ഓർ എന്ന് പറയുന്ന ഓപ്പറേറ്റർ മാറ്റിയിട്ട് ആൻഡ് എന്ന് പറയുന്ന ഓപ്പറേറ്റർ ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത് ഇനി അതല്ല എ ആൻഡ് ബി ഓൾ കോംപ്ലിമെന്റ് ആണ് അതിനെ നമുക്ക് എങ്ങനെ എഴുതാം എ കോംപ്ലിമെന്റ് ഓർ ബി കോംപ്ലിമെന്റ് എന്ന് എഴുതാം അപ്പൊ അതായത് ഓരോന്നിനും കോംപ്ലിമെന്റ് കൊടുക്കുകയും ആൻഡിനെ മാറ്റിയിട്ട് ഓർ ആക്കുകയും ചെയ്യും ഓർ ആണ് ഉള്ളതെങ്കിൽ ആൻഡ് ആക്കുകയും ആൻഡ് ആണ് തന്നതെങ്കിൽ അതിനെ ഓർ ആക്കുകയും ഓരോന്നിനും ഇൻഡിവിജ്വൽ കോംപ്ലിമെന്റ് അപ്ലൈ ചെയ്യാണ് വേണ്ടത് നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് ഈ ഒരു ഫോം ആണ് എ കോംപ്ലിമെന്റ് ഓർ ബി കോംപ്ലിമെന്റ് അതിന് നമുക്ക് എങ്ങനെ എഴുതാം തിരിച്ചിങ്ങോട്ടേക്ക് എ ആൻഡ് ബി ഹോൾ കോംപ്ലിമെന്റ് എന്ന് എഴുതാം അതാണ് എഴുതുന്നത് ഇവിടെയും അതേ സ്ഥാനം തന്നെ എ കോംപ്ലിമെന്റ് ഓർ ബി കോംപ്ലിമെന്റ് അതിനെ എങ്ങനെ എഴുതാം എ ബി ഹോൾ കോംപ്ലിമെന്റ് എന്ന് എഴുതാം ഓക്കെ ഇനി ഇവിടെ എ ബി കോംപ്ലിമെന്റ് ഓർ ബി ബി എ ബി കോംപ്ലിമെന്റ് അല്ലേ ഇതിന് ഞാൻ നോട്ട് നോട്ട് എടുക്കുകയാണ് അതായത് എ കോംപ്ലിമെന്റ് കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞ എന്ത് തന്നെയാണ് ഏതിനും അതാണ് ഇവിടെ അപ്ലൈ ചെയ്തിരുന്നത് ഇതിന് വ്യത്യാസം ഇല്ല രണ്ട് പ്രാവശ്യം കോംപ്ലിമെന്റ് എടുത്താൽ ഇനി അതിനുശേഷം ഈ ഉള്ളിലുള്ള ആൻഡിനെ നമ്മൾ എന്ത് ചെയ്യാം ഇൻഡിവിജ്വലി അപ്ലൈ ചെയ്യുന്നു അതായത് ഇവിടെ പിന്നെയും ഡി മോർഗൻസ് ലോ അപ്ലൈ ചെയ്ത് നമുക്ക് എന്ത് കിട്ടും എ എ ബി കോംപ്ലിമെന്റ് കോംപ്ലിമെന്റ് ഈ നോട്ട് ഓർ എന്തായി മാറും ആൻഡായി മാറും ഇവിടെയുള്ള ടേം ബി എ ബി കോംപ്ലിമെന്റ് അതിന് ഇൻഡിവിജ്വലി കോംപ്ലിമെന്റ് അപ്ലൈ ചെയ്തു ഏറ്റവും മുകളിലുള്ള കോംപ്ലിമെന്റ് ഇവിടെ തന്നെ കിടക്കും ഓക്കെ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം നാൻഡ് ഗേറ്റ് വെച്ചിട്ട് വരയ്ക്കണം അപ്പൊ എത്ര നാൻഡ് ഗേറ്റ്സ് വേണം എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഈ എ ബി കോംപ്ലിമെന്റ് കാണാൻ ഒരു നാൻഡ് ഗേറ്റ് ആ എ ബി കോംപ്ലിമെന്റ് തന്നെയല്ലേ ഇവിടെ ഉള്ളത് അപ്പൊ നമുക്ക് ഒരു പ്രാവശ്യം കണ്ടാൽ മതിയല്ലോ ഒരു നാൻഡ് ഗേറ്റ് ഇനി എ നാൻഡ് എ ബി കോംപ്ലിമെന്റ് കാണാൻ അടുത്ത നാൻഡ് ഗേറ്റ് ഇനി ബി നാൻഡ് എ ബി കോംപ്ലിമെന്റ് കാണാൻ വേറൊരു നാൻഡ് ഗേറ്റ് ഈ ടേമിന്റെയും ഈ ടേമിന്റെയും നാൻഡ് കാണാൻ അടുത്ത നാൻഡ് ഗേറ്റ് നമ്മളിവിടെ ഡയഗ്രാം വരച്ച് വെച്ചിട്ടുണ്ട് എ ബി കോംപ്ലിമെന്റ് കാണാൻ ഒരു നാൻഡ് ഗേറ്റ് യൂസ് ചെയ്തു എ ബി കോംപ്ലിമെന്റ് കോംപ്ലിമെന്റ് കാണാൻ വേണ്ടിയിട്ട് അടുത്ത നാൻഡ് ഗേറ്റ് ബി എ ബി കോംപ്ലിമെന്റ് കോംപ്ലിമെന്റ് കാണാൻ അടുത്ത നാൻഡ് ഗേറ്റ് എല്ലാത്തിൻ്റെയും കൂടെ നാൻഡ് കാണാൻ വേണ്ടിയിട്ട് അടുത്ത നാൻഡ് ഗേറ്റ് അപ്പൊ ആൻസർ എന്ന് പറയുന്നത് എന്താണ് ടോട്ടൽ ഫോർ നാൻഡ് ഗേറ്റ്സ് ആണ് ഒരു എക്സോർ ഫംഗ്ഷൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത് ഫോർ നാൻഡ് ഗേറ്റ്സ് ആണ് വേണ്ടത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദ മിനിമം നമ്പർ ഓഫ് ഗേറ്റ്സ് റിക്വയർ ടു ഇംപ്ലിമെന്റ് ദ ബൂളിയൻ എക്സ്പ്രഷൻ എക്സ് വൈ ഓർ എക്സ് വൈ കോംപ്ലിമെന്റ് ഓർ എക്സ് കോംപ്ലിമെന്റ് സെറ്റ് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് നമുക്ക് എങ്ങനെയാ സോൾവ് ചെയ്യാൻ നോക്കാം ഇതാണ് നമുക്ക് തന്ന എക്സ്പ്രഷൻ ഈ എക്സ്പ്രഷനിൽ ഈ രണ്ട് ടേംസിലും എക്സ് ഈ എക്സിന് കോമൺ ആയിട്ട് പുറത്തെടുത്താൽ നമുക്ക് എന്ത് വരും വൈ ഓർ വൈ കോംപ്ലിമെന്റ് എന്ന് കിട്ടും ഈ ടേമിന് അതേപോലെ തന്നെ എഴുതി അതിനുശേഷം വൈ ഓർ വൈ കോംപ്ലിമെന്റ് ചെയ്താൽ എന്താണ് എ ഓർ എ കോംപ്ലിമെന്റ് എന്ന് പറയുന്നത് വൺ ആണ് ഇവിടെ ഇതേ ടേം ഇവിടെ തന്നെ എഴുതി അപ്പൊ നമുക്ക് ഇതിനെ ഇനി ഫർദർ മിനിമൈസ് ചെയ്യാൻ പറ്റുമോ ഇല്ല ഇതാണ് നമ്മളുടെ ഫൈനൽ എക്സ്പ്രഷൻ ഇതിനെ ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കാം അപ്പം എക്സ് എഴുതി എക്സ് കോംപ്ലിമെന്റ് സെറ്റ് കാണുകയും നമുക്ക് എന്ത് വേണം കോംപ്ലിമെന്റ് എടുക്കണം ഒരു നോട്ട് ഗേറ്റിലേക്ക് അപ്ലൈ ചെയ്തു അപ്പൊ നമുക്ക് എന്ത് കിട്ടും എക്സ് കോംപ്ലിമെന്റ് കിട്ടും സെറ്റ് ഇൻപുട്ട് ആയിട്ട് ഫീഡ് ചെയ്തു ഒരു ആൻഡ് ഗേറ്റിലേക്ക് രണ്ടും കൂടെ ആൻഡ് ചെയ്താൽ എക്സ് കോംപ്ലിമെന്റ് സെറ്റ് കിട്ടി ഇനി എക്സ് ഓർ ആണ് എക്സ് ഓർ ആണ് അപ്പം ഓർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം ഒരു ഓർ ഗേറ്റ് വേണം അപ്പം എക്സ് ഓർ എക്സ് കോംപ്ലിമെന്റ് സെറ്റ് അപ്പൊ ഇവിടെ നമുക്ക് ഏതൊക്കെ ഗേറ്റ്സ് ആണ് യൂസ് ചെയ്തത് ഒരു നോട്ട് ഗേറ്റ് ഒരു ആൻഡ് ഗേറ്റ് ഒരു ഓർ ഗേറ്റ് അതായത് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഫൈനൽ ഓപ്ഷൻ ആണ് നെക്സ്റ്റ് വൺ ദ ബൈനറി ഇക്വാലന്റ് ഓഫ് ഡെസിമൽ നമ്പർ 0.34375 ഓപ്ഷൻസ് തന്നിട്ടുണ്ട് എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം ഒരു ഡെസിമൽ നമ്പറിന്റെ ഫ്രാക്ഷൻ ഫോമാണ് തരുന്നതെങ്കിൽ അതിന്റെ ഇക്വാലന്റ് ബൈനറി കാണാൻ വേണ്ടിയിട്ട്
repetitive multiplication by 2 ആണ് perform ചെയ്യേണ്ടത് repetitive multiplication by 2 ആണ് perform ചെയ്യേണ്ടത് ഇവിടെ തന്നത് എന്തല്ല ഒരു fixed data അല്ല തന്നത് fractional data ആണ് തന്നത് fractional data യുടെ കേസിൽ repetitive multiplication by 2 ആണ് perform ചെയ്യേണ്ടത് ഇനി അതല്ല ഇതൊരു fixed data ആയിരുന്നെങ്കിൽ ഒരു 5 എന്നൊക്കെ തന്ന അതിനെ corresponding binary ഒക്കെ കാണാൻ ചോദിച്ചാൽ അതിനെന്താ ചെയ്യേണ്ടത് repetitive division by 2 ആണ് ചെയ്യേണ്ടത് ഇതൊരു fractional part ആയതുകൊണ്ട് data ആയതുകൊണ്ട് അതിനെ multiplication ആണ് perform ചെയ്യുന്നത് അപ്പോൾ എങ്ങനെയാണ് multiplication ചെയ്യാൻ നോക്കുക അപ്പോൾ 0.34375 നെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും 0.68750 കിട്ടും ഇനി ശ്രദ്ധിക്കുക അടുത്ത മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് 2 കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് ബിക്കോസ് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത് ബൈനറിയിലേക്കാണ് അടുത്ത മൾട്ടിപ്ലിക്കേഷൻ പെർഫോം ചെയ്യാൻ വേണ്ടി നമ്മൾ ആരെ കൺസിഡർ ചെയ്യാൻ പാടില്ല ഈ ഫിക്സഡ് പാർട്ടിലുള്ള അല്ലെങ്കിൽ ഈ ഇൻഡിജർ ഡാറ്റയെ കൺസിഡർ ചെയ്യാൻ പാടില്ല ആരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ ഈ ഫ്രാക്ഷണൽ ഡാറ്റയെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ അപ്പോൾ 0.68750 നെ 2 കൊണ്ട് പിന്നെ മൾട്ടിപ്ലൈ ചെയ്യുക അപ്പോൾ നമുക്ക് എന്ത് കിട്ടും 1.37500 കിട്ടും അതിൽ ആരെ കൺസിഡർ ചെയ്ത് 1 നെ കൺസിഡർ ചെയ്യാതെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക അപ്പോൾ 0.7500 കിട്ടും ഇവിടെ 0 നെ കൺസിഡർ ചെയ്യാതെ 2 കൊണ്ട് പിന്നെ മൾട്ടിപ്ലൈ ചെയ്യുക 1.500 കിട്ടും പിന്നെയും ചെയ്താൽ നമുക്ക് 1.000 കിട്ടും അപ്പോൾ ഈ എത്ര പ്രാവശ്യം ഈ മൾട്ടിപ്ലിക്കേഷൻ പെർഫോം ചെയ്യണം എന്നുള്ളത് ഒന്നുകിൽ ഈ ഫ്രാക്ഷണൽ പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് 0 കിട്ടുന്നവരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര ഡിജിറ്റ്സ് ഓഫ് ഡാറ്റ വരുന്നവരെ നിങ്ങൾക്ക് എത്ര പ്രിസിഷൻസ് ആണോ വേണ്ടത് അത്രയും ബിറ്റ്സ് ഓഫ് ഡാറ്റ കിട്ടുന്നവരെ എന്ത് ചെയ്താൽ മതി മൾട്ടിപ്ലിക്കേഷൻ പെർഫോം ചെയ്താൽ മതി എന്നിട്ട് ശ്രദ്ധിക്കുക ഇതാണ് നമ്മളുടെ MSB ബിറ്റ് ഇത് ഫൈനൽ വരുന്ന ഈ ഇവിടെ വരുന്ന ഡാറ്റ എന്ന് പറയുന്നത് അതാണ് നമ്മളുടെ LSB ബിറ്റ് ഇങ്ങനെ വേണം നമ്മൾ ഡാറ്റേനെ എഴുതാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മളുടെ ഫൈനൽ ഇതിൻ്റെ ഇക്വാലൻ്റ് ബൈനറി എന്ന് പറയുന്നത് 0.01011 ഇങ്ങനെയാണ് എഴുതേണ്ടത് അത് ഓർത്ത് വെക്കുക റിപ്പീറ്റേറ്റീവ് മൾട്ടിപ്ലിക്കേഷൻ ബൈ 2 ആണ് ഫ്രാക്ഷനിൽ ചെയ്യേണ്ടത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല ഓരോ പ്രാവശ്യം കിട്ടുമ്പോൾ ഇൻഡിജർ പാർട്ടിൽ ഡാറ്റേനെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക ടിൽ ഈ ഫ്രാക്ഷണൽ പാർട്ട് 0 ആകുന്നവരെയോ അല്ലെങ്കിൽ വേണ്ടത്ര പ്രിസിഷൻ ഓഫ് ബിറ്റ്സ് കിട്ടുന്നവരെയോ പെർഫോം ചെയ്യുക എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട് ഓക്കെ Which of the following 4-bit number equals its 2's complement? അപ്പോൾ ഒരു നമ്പറിൻ്റെ 2's complement എങ്ങനെയാണ് കാണാമെന്ന് അറിയാൻ അല്ലേ ഒരു നമ്പറിൻ്റെ 2's complement കാണാൻ വേണ്ടിയിട്ട് തന്ന നമ്പർ നമുക്ക് ആരെ എടുക്കാം ഫസ്റ്റ് 0101 എടുക്കാം തന്നിട്ട് 0101 ഇതിൻ്റെ 2's complement കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക തന്ന നമ്പറിൻ്റെ LSB മുതൽ സ്കാൻ ചെയ്യുക LSB മുതൽ സ്കാൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് ആദ്യത്തെ 1 വരുന്നവരെ ഉള്ള എല്ലാ ബിറ്റ്സിനെയും അതുപോലെ തന്നെ കോപ്പി ചെയ്യാം ആദ്യത്തെ 1 വരുന്നവരുള്ള എല്ലാ ബിറ്റ്സ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ എന്തേ വരുള്ളൂ 0 മാത്രം അതിനെ അതേപോലെ കോപ്പി ചെയ്യുക ഇൻക്ലൂഡിങ് ആദ്യത്തെ ഈ 1 അപ്പം നമ്മൾ അതിനെ അതേപോലെ തന്നെ കോപ്പി ചെയ്യും ഇവിടെ ഫസ്റ്റ് തന്നെ 1 ആണ് അതിനെ അതേപോലെ തന്നെ കോപ്പി ചെയ്യുക ഇനി ബാക്കിയുള്ള ബിറ്റ്സിനെ ഇൻവേർട്ട് ചെയ്യുക അപ്പം ഈ 0 എന്തായി മാറും 1 ആയി മാറും ഈ 1 എന്തായി മാറി 0 ആയി മാറി ഈ 0 എന്തായി മാറി 1 ആയി മാറി അപ്പം ഇതിൻ്റെ 2's കോംപ്ലിമെൻറ്റ് രണ്ടും സെയിം ആണോ തന്ന നമ്പറും 2's കോംപ്ലിമെൻറ്റും സെയിം ആണോ അല്ല ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് 1000 ആണ് അപ്പം ഇതിനെ നമ്മൾ എന്ത് ചെയ്യും ഇവിടുന്ന് LSB തൊട്ട് സ്കാൻ ചെയ്തു ഫസ്റ്റ് ബിറ്റ് 1 ആകുന്നവരെ ഇതാണ് 1 നമ്മളുടെ ഇതിനെ അതേപോലെ തന്നെ കോപ്പി ചെയ്യുക അതിനുശേഷം മാത്രമേ മാറ്റേണ്ട ആവശ്യമുള്ളൂ ഇവിടെ അതിനുശേഷം വേറെ ബിറ്റ് ഓഫ് ഡാറ്റ ഒന്നുമില്ല സോ ഇതാണ് ഫൈനൽ ബിറ്റ് അപ്പം എന്തായാലും അത് തന്നെയാണ് നമുക്ക് കിട്ടുന്നത് അപ്പം തന്ന ഡാറ്റയും 2's കോംപ്ലിമെൻറ്റ് കിട്ടിയ ഡാറ്റയും സെയിം ആണ് ഇതാണ് നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത് നമുക്ക് അടുത്ത ഓപ്ഷൻ കൂടെ നോക്കാം ഇതിൻ്റെ 2's കോംപ്ലിമെൻ്റ് ആണോ 0 ഫസ്റ്റ് 0 ആണ് അതിനെ അതേപോലെ തന്നെ കോപ്പി ചെയ്തു അടുത്ത ബിറ്റ് 1 ആണ് അതിനെയും കൂടെ അതേപോലെ തന്നെ കോപ്പി ചെയ്യും ഫസ്റ്റ് ബിറ്റ് 1 ആകുന്ന ആ 1-നെയും കൂടെ അതേപോലെ തന്നെ കോപ്പി ചെയ്യണം നെക്സ്റ്റ് ബിറ്റ് തൊട്ട് നമ്മൾ എന്ത് ചെയ്യണം ഇൻവേർട്ട് ചെയ്യണം അപ്പോൾ ഈ 0 1 ആയി ഈ 1 എന്തായി 0 ആയി അപ്പം ഇത് രണ്ടും സെയിം അല്ല സോ നമ്മളുടെ തന്ന ഡാറ്റയും അതിൻ്റെ കോംപ്ലിമെൻറ്റും സെയിം ഒരേപോലെ തന്നെ വരുന്ന ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ബി ആണ് 1000 വട്ട് ഈസ് ദ ബൈനറി ഇക്വാലൻറ്റ് ഓഫ് ദ ബൈനറി നമ്പർ 222 ഇൻ എ ടെർണറി നമ്പർ സിസ്റ്റം വിത്ത് ഡിജിറ്റ് 0 1 2 വിത്ത് 2 ഗ്രേറ്റർ ദൻ 1 ഗ്രേറ്റർ ദൻ 0
ഒരു ടെർണറി നമ്പർ സിസ്റ്റം ഉണ്ട് അതിന്റെ സിംബൽസ് എന്ന് പറയുന്നത് 0 1 2 ആണ് ഇപ്പോ നമുക്ക് തന്നെ ബൈനറി 2 2 2 ന്റെ ബൈനറി ആണ് കാണുന്നത് സോറി ടെർണറി ഇല്ല ബൈനറി ആണ് കാണുന്നത് അപ്പോൾ എങ്ങനെ സോൾവ് ചെയ്യാം നമുക്ക് അപ്പോൾ ഞാൻ ഇവിടെ ചെയ്തത് ആദ്യം നമുക്ക് തന്ന ഈ നമ്പറിനെ ടെർണറിയിൽ തന്ന നമ്പറിനെ ഏതിലേക്ക് കൺവേർട്ട് ചെയ്തു ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്തു ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ അതിന്റെ ബേസ് വാല്യൂവിന്റെ അതിന്റെ പൊസിഷണൽ വെയിറ്റ് കൊണ്ട് അതിന്റെ സിംബലും ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാണ് ചെയ്തത് അപ്പം ഇവിടെ ഇത് പൊസിഷണൽ പൊസിഷൻ ആണ് സീറോത് പൊസിഷൻ ഇത് ഫസ്റ്റ് പൊസിഷൻ ഇത് സെക്കൻഡ് പൊസിഷൻ അപ്പൊ 2 × 3 ദാറ്റ് ഇസ് ദ ബേസ് റേസ് ടു ഇതിന്റെ പൊസിഷൻ 2 പ്ലസ് 2 × 3 റേസ് ടു 1 പ്ലസ് 2 × അത് ഈ എൽ എസ് പി 2 × ബേസ് വാല്യൂ ഇതിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് 0 ആണ് 3 റേസ് ടു 0 ഇത് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും 26 കിട്ടും അപ്പൊ നമുക്ക് ഡെസിമൽ കിട്ടി അതിന്റെ ബൈനറി കണ്ടുപിടിക്കണം ബൈനറി കാണാൻ വേണ്ടി നമുക്ക് റിപ്പീറ്റഡ്ലി ഡിവിഷൻ ബൈ 2 ആണ് പെർഫോം ചെയ്തത് ഡെസിമലിന്റെ ഒരു ഫിക്സഡ് ഡെസിമൽ നമ്പർ ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത് അതുകൊണ്ട് അതിന് ബൈനറി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം റിപ്പീറ്റഡ്ലി ഡിവിഷൻ ബൈ 2 ആണ് പെർഫോം ചെയ്യേണ്ടത് ഇപ്പൊ റിപ്പീറ്റഡ്ലി ഡിവിഷൻ ബൈ 2 ചെയ്യുമ്പോൾ 26 2 ആണ് ഡിവൈഡ് ചെയ്ത 13 കോഷ്യന്റ് റിമൈൻഡർ എന്താണ് 0 ആണ് നെക്സ്റ്റ് ഈ 13 ഇപ്പൊ കിട്ടിയ കോഷ്യനെ ഫർദർ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന കോഷ്യന്റ് എന്ന് പറഞ്ഞാൽ 6 ആണ് റിമൈൻഡർ 1 ആണ് ഇനിയും 6 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന കോഷ്യന്റ് 3 റിമൈൻഡർ 0 ആണ് ഇനിയും 3 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കോഷ്യന്റ് 1 റിമൈൻഡർ എന്താണ് 1 ആണ് 1 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കോഷ്യന്റ് 0 ആണ് 1 ആണ് എന്നിട്ട് ഇതാണ് നമ്മളുടെ എം എസ് ബി എന്ന് പറയുന്നത് ഇതാണ് എം എസ് ബി ഇതെന്താണ് എൽ എസ് ബി അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് വേണം ഡാറ്റ എഴുതാൻ വേണ്ടിയിട്ട് അപ്പം ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് എന്താണ് 110 10 അപ്പൊ ഫിക്സഡ് പാർട്ടിന്റെ ബൈനറി കാണാൻ വേണ്ടി റിപ്പീറ്റഡ്ലി ഡിവിഷൻ ബൈ 2 ആണ് പെർഫോം ചെയ്യേണ്ടത് എന്നിട്ട് കിട്ടുന്ന ഓരോ പ്രാവശ്യം കിട്ടുന്ന ഡാറ്റേനെ നിങ്ങൾ ഒരു അറയിലേക്ക് സ്റ്റോർ ചെയ്യുക ഫൈനൽ കിട്ടാൻ ഔട്ട്പുട്ട് എഴുതാൻ വേണ്ടിയിട്ട് അറയിനെ റിവേഴ്സ് ഓർഡറിൽ പ്രിന്റ് ചെയ്താൽ മതി ഓക്കെ താങ്ക് യു എല്ലാവരും എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക